ഹലോ ഗായ്സ്, ഇത് നമ്മളുണ്ടല്ലോ പാർട്ട് 3 ഫേസിങ് ചാലഞ്ച് ആയിട്ടാണ് വന്നേക്കണേ. അപ്പൊ വീണ്ടും ഞങ്ങളില്ലേ ചെറിയ ആണ് ചെയ്യുന്നത്. അതായത് നമ്മൾ 1ഉം 2ഉം സ്നേസിങ് ചാലഞ്ച് നടത്തിയപ്പോഴത്തേക്ക് അവർ പിന്നെയും പറഞ്ഞു മൂന്നാമതും നടത്തണം, പാർട്ട് 3 വേണം. അപ്പൊ ഇതിനകത്ത് പറഞ്ഞേക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മ്യൂസിക് വേണ്ടാന്ന് പറഞ്ഞേക്കണേ അല്ലേ? നമ്മുടെ വോയിസ് അവിടെ കേട്ടാൽ മതി, വോയിസ് മാത്രം കേട്ടാൽ മ്യൂസിക് ഒന്നും വേണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കണ്ണ. ഓക്കേ ഓക്കേ. എനിക്ക് എന്താന്നറിയാം, ഈ ചകിരിനാരിട്ട തുമ്മാൻ ഇക്കിളി കൂടും, അതാണ് ഏറ്റവും വലിയ ഇത്. ഈ തുമ്മടെ നീ എന്ത് ഒരു തുമ്മലിങ്ങനെ തുമ്മടെ നാണക്കേട്. നീ നിന്റെ തോപ്പ് കൂടെ എനിക്ക് തുമ്മല് വരില്ല. എടാ ഇക്കിളി കൂടണത് എന്റെ പേരും കൂടി നീ തുമ്മിക്കോ. എന്റെ നൈസായിട്ടുള്ളതാ. അതിന്നൊരു കഷ്ണം കൊണ്ടുവന്നേ. അവൻ നൈസായിട്ടുള്ളത് എടുത്തിട്ട് എനിക്ക് പൊന്തക്കോല് കണ്ട കപ്പക്കോലിന് അത്ര ഉള്ളത് എനിക്ക് തന്നേക്കണ കാശ്. ഇത് ഞാൻ എങ്ങനെ തുമ്മാനാണ്? അമ്പടം നീ ആളെ മിടുക്കനാണല്ലോടാ. ആഹാ, ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം. നീ എന്നെ തോപ്പിക്കാനായിട്ട് നീ എന്നെ ചതിക്കുന്നതാണോടാ. ഇപ്പൊ ശരിയാക്കി തരാം. നാലെണ്ണായി കണ്ണ്. ഞാൻ ഓർമ്മ മൂക്കിലിട്ട് ഒറ്റ റൗണ്ട്. എനിക്ക് പറ്റില്ല മണിക്കേടെ വല്ല. ഞാൻ ഇല്ല, ഞാൻ തോറ്റ്. എനിക്ക് തുമ്മല് വന്നില്ല. എന്താ 5 എണ്ണം കേട്ടിട്ടാണ് കണക്കിക്ക്. ഞാൻ ഉപേക്ഷിച്ച്. എനിക്ക് പറ്റില്ല, ഞാൻ തോറ്റു. അപ്പോൾ ഗൈസ്, ഞാൻ തോറ്റു ഗൈസ്. എനിക്ക് തുമ്മാൻ പറ്റുള്ളൂ. എനിക്ക് ആ ചകിരിനാരൊക്കെ ഇട്ടിട്ട് ചുമ്മാ ഇക്കിളി കൂടും, അല്ലാണ്ട് ഒരു തുമ്മലും പോലും വന്നില്ല. ഇവനാണ് തുമ്മിയേക്കണം, ഞാൻ തുമ്മിയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് ക്വിറ്റ് ചെയ്യാണ്. പകരം ഞാൻ അമ്മയ്ക്ക് കൈമാറിക്കണം. നമുക്ക് അഞ്ഞ അമ്മാമേ നീയും കൂടി വേണം തുമ്മാൻ. നമുക്ക് ആരാ ജയിക്കണേന്ന് നോക്കാം കേട്ടോ. ഓക്കെ, നമുക്കിപ്പം അടിപൊളി, സൂപ്പർ, തകർക്കും. അമ്മാമ്മ 1, കണ്ണൻ 2. അമ്മാമ്മ 2, കണ്ണൻ 3. അമ്പട, നിങ്ങളായിരുന്നു അപ്പൊ ശരിക്കും മത്സരിക്കണ്ടേ. 2, 3. ആ 3, 3. ആ 4, 3. ഞാൻ വിചാരിച്ചു നീ കോട്ടവായി ഇടാൻ പോയിരിക്കുന്നു. 4, 3. 5, 3. 5, 3. 6, 3. എന്റെ പൊന്നു കണ്ണ.
എന്നോട് കരയാൻ പോവാണോടാ. ആറ് മൂന്ന്. ഏഴ് മൂന്ന്. ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ, ഇല്ല അണ്ണ. അതാ പോണൊരു കാക്ക. അപ്പൊ 7-3 ആ 7-4. 7 നിനക്ക് 7-4. ആ 7-5. 8-5. 9-5. കണ്ണം മിടുക്കെന്ന്. ആ 9. 10-6. 10-6. അതിവാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. 10-7. 15 മത്സരം. 15 ആദ്യം ആരും എടുക്കണോ അവര് ജയിച്ചു. 10-7. 11-7. 12-7. 13-7. വിട്ടോളക്കരുത് അമ്മ. അമ്മ വാശി അമ്മ. എത്രയാണ്? 13-7. 13-8. 13-8. 14-8. അപ്പൊ 14-8 അതെ. വേഗം തുമ്മിക്കോ. ലാസ്റ്റ് വാശിയേറിയ മത്സരമാണ്. വേഗം ആയിക്കോട്ടെ. കമോൺ എവരിബഡി. ബേബി കമോൺ. ഇതാ ലാസ്റ്റ്. 14-9. 14-9. കോട്ടവായാണോളെ? 14-10. അത് തുമ്മലല്ല, അത് ചുമയായിട്ട് കൂട്ടും ഞങ്ങള്. പോയി 14-10. അമ്മ കണ്ണി പറ്റിട്ട് ജയിച്ചേ. അപ്പൊ പറഞ്ഞ ഞങ്ങളെ ഇനി സീസൺ ചലഞ്ച് ഇല്ലെന്ന് പറഞ്ഞാട്ടോ. ചേട്ടാ ഞങ്ങക്ക് മതിയായി തുമ്മില്ലേ. അതിന് വേറെ നിങ്ങളെ വേറെ ചലഞ്ച് പറഞ്ഞാൽ മതി. ഞങ്ങളെ കൊണ്ട് പറ്റുമോ നോക്കട്ടെ. അതെ ഓക്കെ. അപ്പൊ ബൈ.